വല്യമ്മയല്ലേ വിളിക്കുന്നത്? എന്തോ കാര്യമുണ്ടല്ലോ. ആ വല്യമ്മ പറ. അമേരിക്കയിൽ ജീവനോടെ ഉണ്ട്. ഇതൊക്കെയല്ലേ നിങ്ങൾ പറഞ്ഞു വരുന്നത്? വല്യമ്മക്ക് ഓർമ്മയില്ലേ ജയൻ മരിച്ചപ്പോ? ഞാനൊക്കെ ചെറുപ്പമായിരുന്നേ. വല്യമ്മ എന്നോട് പറയാ ജയൻ മരിച്ചിട്ടില്ല, അമേരിക്കയിൽ ഉണ്ട്, ജീവനോടെ ഉണ്ട് എന്ന്. അങ്ങനെയൊക്കെ വല്യമ്മ പണ്ട് എന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ, ഓർമ്മയുണ്ടാ? ജയൻ അമേരിക്കയിലല്ല ഉള്ളത്, ജയനോടെ കാട്ടുമുക്കിലുണ്ട്. ഇതാ കാറ് കഴുകുന്നു. കാട്ടുമുക്കിൽ ജയൻ കാറ് കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ടാ? എല്ലാ എന്നതാ ഞാനിപ്പോ തന്നെ വരുന്നു. എന്നാ നീ പട്ടണ പാടാ. വല്യമ്മ എവിടെ? ഓർത്തു ജയനോർത്തു. കാറ് കഴുകുന്നു ജയൻ. വല്യമ്മ അയാളുടെ ബാക്ക് ഭാഗം കാണുമ്പോഴേ ശരിക്കും ജയനെ പോലെ തന്നെ ഉണ്ട്. നമുക്ക് അടുത്തേക്ക് പോയിട്ട് സംസാരിക്കാവാ. ഞാൻ വരുന്നില്ല ജയന്റെ അടുത്തേക്ക്, നീ ഒറ്റക്ക് പോയാ മതി. വല്യമ്മ എനിക്ക് ഒറ്റക്ക് അയാളുടെ അടുത്തേക്ക് പോകാനൊരു മടിയുണ്ട്. അത് മോശമല്ലേ? വാ, വല്യമ്മ കൂടെ ഒന്ന് കൂടെ വാ. വരുവാ ജയൻ ശാസ്ത്രിച്ചല്ലേ അവിടെ നിക്കുന്നേ. ഞാൻ അങ്ങനെ അടുത്തേക്ക് വരുവാ, ഒരു നാണക്കടല്ലേ. അതൊന്നും സാരമില്ല അമ്മ വന്നാൽ വാ, നമുക്ക് അയാളത്ത് പോയി സംസാരിക്കാം. വാ, പെട്ടെന്ന് വാ. ജയേട്ടാന്ന് വിളിക്ക്. അയ്യാ, ഇത് കള്ള് ഷാപ്പിലെ രാമേന്ദ്രൻ അല്ലേ? കള്ള് ഷാപ്പിലെ രാമേന്ദ്രൻ? അതേടാ, നിന്റെ അച്ഛൻ കള്ളു കുടിക്കാൻ വന്ന ഷാപ്പില്ലേ, അവിടെ കറി വെക്കുന്നവനാണോ? അത് ഇത് കള്ള് ഷാപ്പ് ലീവാണ്. അതുകൊണ്ടാണ് ഇന്ന് ഷാപ്പിന്റെ മുതലാളിയുടെ കാറ് ഞാൻ വൃത്തിയാക്കി വെക്കുന്നത്. എന്റെ പട്ടിണി കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു സിനിമാ നടൻ ജയനാന്ന്. അപ്പോൾ നിങ്ങളുടെ മാത്രമേ കുറ്റമല്ല, അധികം ആൾക്കാരും എന്നെ ജയാതെ വിളിക്കും. പ്രത്യേകിച്ച് ഷാപ്പിൽ കള്ളു കുടിക്കാൻ വരുന്നവർ എന്നെ ജയാതെ വിളിക്കും. അല്ല, നിങ്ങളല്ലേ പണ്ട് മദ്രാസിലേക്ക് പോയത്? ജയൻ മരിച്ച സമയത്ത് ജയനായിട്ട് ഇനി തിരിച്ചു വരുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ നിങ്ങൾ മദ്രാസിലേക്ക് പോയത് അല്ലേ? മലയാള സിനിമയിൽ മറ്റൊരു ജയനാകുവാൻ ഞാൻ മദ്രാസിലേക്ക് വണ്ടി കയറിയിരുന്നു. പക്ഷേ പെട്ടെന്ന് മറ്റൊരാൾ വന്ന് ആ ജയന്റെ സ്ഥാനം ഏറ്റെടുത്തു. അതോടെ ഞാൻ ഔട്ടായി പോയി. നിന്റെ പേര്? നീ കല്യാണം കഴിച്ചുവാ? എന്റെ ശരിയായ പേര് രാമചന്ദ്രൻ. പിന്നെ ജയനോടുള്ള ആരാധന കൊണ്ട് ഞാൻ എന്നെ ജയൻ എന്ന് വിളിക്കും. എൻ്റെ ഇരട്ട പേര് ജയൻ. ജയേട്ടാ അല്ല രാമേന്ദ്രേട്ടാ, നിങ്ങൾ കല്യാണം കഴിച്ചോ? നമ്മളവിടെ ഒരു പെണ്ണുണ്ട്, ജയന് മാത്രമേ വിവാഹം കഴിക്കൂ എന്ന് പറഞ്ഞു നടക്കുന്ന ഒരു പെണ്ണ്. ഇപ്പോഴും അയാൾ കല്യാണം കഴിച്ചിട്ടില്ല. അതുകൊണ്ട് ചോദിച്ചാ നിങ്ങൾ കല്യാണം കഴിച്ചോ? ഞാൻ കല്യാണം കഴിച്ചു. നിങ്ങൾ പറഞ്ഞ പെണ്ണിനെ വേണമെങ്കിൽ ഞാൻ കെട്ടാം. നിന്റെ ഭാര്യയുടെ പേര്? എന്റെ ഭാര്യയുടെ പേര് ജയഭാരതി. ജയഭാരതി എന്ന പേരുള്ള സ്ത്രീയെ മാത്രമേ ഞാൻ വിവാഹം കഴിക്കൂ എന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. ജയഭാരതിയാ? അതെ. കൂടുതൽ സംസാരിക്കാൻ താല്പര്യമില്ല. ഷാപ്പിന്റെ മുതലാളി ഇപ്പോ കാറ് കൊണ്ടുപോകാൻ വരും. വല്യമ്മ വാ, നമുക്ക് പോവാം. ഇവിടെ ഇനി നിന്നാലേ ഇയാൾ നമ്മളെ പിടിച്ച് വല്ല കൊക്കയിലായിട്ട് എറിയും. ഇയാൾക്ക് ജയം ഭ്രാന്ത് തലക്ക് പിടിച്ചിട്ടില്ല. അതാണ് കാർ ഇങ്ങനെ കഴുകുന്നു കേട്ടാ. വാ.